ഇന്ന് ജനങ്ങൾ മഴ കൊള്ളുമ്പോൾ ഭയങ്കര ഭയപ്പാടിലാണ്. പനി വരുമോ, ജലദോഷം വരുമോ എന്ന ഭയപ്പാട് വലിയ രീതിയിലുണ്ട്. എന്നാൽ നമുക്കറിയാം, ശരീരത്തിലെ വേസ്റ്റ് മഴയിലൂടെ നിർമ്മാർജ്ജനം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ മഴ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമാന്തരമായി നമ്മൾ തീർത്ഥാടനത്തിന് പോകുമ്പോൾ സംസം വെള്ളമോ മറ്റ് പുണ്യ ജലം കഴിക്കുന്ന സമയത്തും ശരീരത്തിൽ അനാവശ്യമായി കാണുന്ന കഫം പുറന്തള്ളുന്നതായി കാണാം. അപ്പോൾ ഇത്തരം പുണ്യജലം അല്ലെങ്കിൽ മഴവെള്ളം ഇതെല്ലാം ശരീരത്തിലേക്ക് വരുന്ന സമയത്ത് നാം ഭയപ്പെടുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ സമാധാനപരമായി നമ്മുടെ ശരീരം ക്ലീൻ ആവുന്നത് ആസ്വദിച്ച് നിൽക്കുകയാണോ വേണ്ടത്? ഇന്ന് നാം ഭയപ്പാടിൻ്റെ പിന്നിലാണ്. കഫക്കെട്ടായിക്കോട്ടെ, മറ്റുള്ള പ്രയാസങ്ങളായിക്കോട്ടെ, അലർജി ആയിക്കോട്ടെ, ഒരു പൊടി വന്ന് തട്ടിയാൽ തന്നെ വലിയൊരു ഭയപ്പാടാണ്. എന്നാൽ ഇതിലൂടെ ശരീരം ക്ലീനാകുന്നു എന്ന ഒരു കാര്യം നാം തിരിച്ചറിയുക. യഥാർത്ഥത്തിൽ പ്രകൃതി മനുഷ്യനെ ദ്രോഹിക്കുകയല്ല, സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. താങ്ക് യു.